ഇന്ത്യയുടെ ശ്രീലങ്കൻ പര്യടനം ഒരുപാട് യുവ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായിരുന്നു. പലർക്കും ഇന്ത്യൻ ടീമിൽ സ്ഥിര സാന്നിധ്യമാകാൻ ലഭിച്ച അവസരം. T20 ലോകകപ്പ് ടീമിന്റെ സാധ്യതകൾ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പലരും ഏകദിന പരമ്പരയ്ക്ക് പോലും ബാറ്റ് ചെയ്തതെന്ന് സ്കോറിംഗ് റേറ്റ് കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ഏകദിന പരമ്പരയിലേക്ക് നോക്കിയാലും ആദ്യ മത്സരം മുതൽ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യാൻ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ ശ്രമിച്ചിരുന്നു. എന്താണെങ്കിലും ചിലർ ആ അവസരങ്ങൾ മുതലാക്കിയപ്പോൾ ചിലർ വീണ്ടും നിരാശപ്പെടുത്തി. ലങ്കൻ പര്യടനത്തിൽ യുവതാരങ്ങളിൽ ഒട്ടുമിക്ക എല്ലാവരും തന്നെ അവസരം മുതലാക്കിയെന്ന് പറയാം. ഏകദിന പരമ്പരയിലേക്കെത്തിയാൽ പൃഥ്വിഷായും ഇഷാൻ കിഷനും ദീപക് ചാഹറും രാഹുൽ ചാഹറും സഞ്ജു സാംസണും എല്ലാം ലഭിച്ച അവസരങ്ങളിൽ മികവ് കാട്ടി. ഒരൊറ്റ മത്സരം മാത്രം ലഭിച്ച സഞ്ജു ഏകദിന അരങ്ങേറ്റം കുറിച്ചു. ആദ്യ ഏകദിനത്തിൽ തന്നെ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ 46 റൺസും സഞ്ജുവിന് നേടാൻ സാധിച്ചിരുന്നു. എന്നാൽ ഏകദിന പരമ്പരയിൽ നിരാശപ്പെടുത്തിയ താരങ്ങളിൽ മുന്നിലുള്ളത് പരിചയസമ്പന്നനായ മനീഷ് പാണ്ഡെയാണ്. ഇപ്പോൾ മനീഷ് പാണ്ഡെയുടെ പ്രകടനത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം വീരേന്ദർ സെവാഗ്. 3 ഏകദിനങ്ങളിൽ അവസരം ലഭിച്ചിട്ടും മനീഷ് പാണ്ഡെയ്ക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. 26, 37, 11 എന്നിങ്ങനെയായിരുന്നു 3 മത്സരങ്ങളിലെ മനീഷ് പാണ്ഡെയുടെ സ്കോറുകൾ. നമുക്കറിയാം കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇന്ത്യയുടെ ലിമിറ്റഡ് ഓവേഴ്സ് സീരീസ് ടീമുകളിൽ സ്ഥിര സാന്നിധ്യമാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ് മനീഷ് പാണ്ഡ്യ. എപ്പോഴൊക്കെ ടീമിന് പുറത്തേക്ക് പോകുന്നോ അപ്പോഴൊക്കെ ഫസ്റ്റ് ക്ലാസ്സിൽ താരം മിന്നും പ്രകടനം നടത്തും. അതോടെ സെലക്ടേഴ്സ് വീണ്ടും നാഷണൽ ടീമിലേക്ക് വിളിക്കും. പക്ഷേ അന്താരാഷ്ട്ര തലത്തിലേക്ക് വരുമ്പോൾ മനീഷ് പാണ്ഡെ വീണ്ടും നിരാശപ്പെടുത്തും. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടക്കുന്നത് ഇതുതന്നെയാണ്. ആ മനീഷ് പാണ്ഡെയെ സംബന്ധിച്ചിടത്തോളം മികച്ച അവസരമായിരുന്നു രോഹിത്തിന്റെയും കോഹ്ലിയുടെയും അസാന്നിധ്യത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ സൂര്യകുമാർ യാദവും ഇഷാൻ കിഷനും എല്ലാം ആ അവസരം മുതലാക്കിയപ്പോൾ മനീഷ് പാണ്ഡെയ്ക്ക് വീണ്ടും പാളി. അതുകൊണ്ട് തന്നെയാണ് ഇനി അടുത്തൊന്നും മനീഷ് പാണ്ഡെയ്ക്ക് ദേശീയ ടീമിൽ അവസരം ലഭിക്കില്ല എന്ന് സെവാഗ് പറയാൻ കാരണവും. ശ്രീലങ്കയ്ക്കെതിരായ പ്രകടനം തൽക്കാലത്തേക്കെങ്കിലും പാണ്ഡെയ്ക്ക് ഏകദിന ടീമിലേക്കുള്ള വഴി അടയ്ക്കുമെന്ന് സെവാഗ് വ്യക്തമാക്കുന്നു. ഇനി അഥവാ മനീഷ് പാണ്ഡെ ദേശീയ ടീമിൽ തിരിച്ചെത്തുകയാണെങ്കിലും അത് ദീർഘകാലത്തിന് ശേഷം മാത്രമായിരിക്കുമെന്നും സെവാഗ് പറയുന്നു. സൂര്യകുമാർ യാദവും ഇഷാൻ കിഷനുമെല്ലാം അടിച്ചു തകർക്കുന്നിടത്ത് പാണ്ഡ്യെ ശരിക്കും നിറം മങ്ങി. അതുകൊണ്ട് തന്നെ ഭാവിയിൽ മധ്യനിരയിൽ പാണ്ഡെയ്ക്ക് പകരം ഇവരെ ആയിരിക്കും ഇന്ത്യൻ ടീം പരിഗണിക്കുക, സെവാഗ് പറഞ്ഞു. 31-കാരനായ മനീഷ് പാണ്ഡെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. എന്തുകൊണ്ട് പാണ്ഡെയ്ക്ക് വീണ്ടും വീണ്ടും അവസരങ്ങൾ കിട്ടുന്നു എന്ന് ചോദിക്കുന്ന ആരാധകരുണ്ടാകും. അതിനൊറ്റ കാരണമേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ക്ലാസ്സിലെ മിന്നും പ്രകടനങ്ങൾ. കഴിഞ്ഞ 10 വർഷമെടുത്താൽ വിരാട് കോഹ്ലി കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ശരാശരി ലിസ്റ്റ് എ ക്രിക്കറ്റിൽ ഉള്ള താരമാണ് മനീഷ് പാണ്ഡെ. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഏകദിനത്തിൽ 60 മുകളിലാണ് മനീഷ് പാണ്ഡെയുടെ ശരാശരി. എന്നാൽ ദേശീയ ടീമിലേക്ക് എത്തുമ്പോൾ എന്തുകൊണ്ടോ താരത്തിന് തിളങ്ങാൻ സാധിക്കുന്നില്ല. ശ്രീലങ്കൻ പര്യടനത്തിൽ കൂടി നിരാശപ്പെടുത്തിയതോടെ ഇനീഷ് മനീഷ് പാണ്ഡെയ്ക്ക് അവസരം ലഭിക്കുമോ എന്ന് കണ്ടറിയണം. പ്രത്യേകിച്ച് മനീഷ് പാണ്ഡെയുടെ പ്രായം കൂടി കണക്കിലെടുക്കുമ്പോൾ യുവതാരങ്ങളെ കൂടുതൽ പരിഗണിക്കാനായിരിക്കും സെലക്ടേഴ്സ് ശ്രമിക്കുക.